എല്ലാ മക്കളും കരങ്ങളൊന്ന് ജോഡ് ചേർത്ത് വെച്ച് കണ്ണുകളടച്ച് യശോടെ സന്നദ്ധിയിൽ കർത്താവിന്റെ അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിന്നോട് കൂടെയായിരുന്നു കൊണ്ട് നിന്നെ തന്നെ സ്വന്തമാക്കി, നീ എൻ്റെതാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ വിലപ്പെട്ടവനാണ്, നീ ബഹുമാന്യനാണ് എന്ന് പറഞ്ഞ് നിന്നെ തൻ്റെ മാറോട് ചേർത്ത് ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും നിനക്ക് ആവശ്യമായിട്ടുള്ള നന്മകൾ നൽകുകയും ചെയ്യുന്ന ഈശോയുടെ പക്കലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. സുവിശേഷത്തിൽ ഈശോയുടെ സന്നദ്ധയിൽ രോഗികളായ മക്കൾ വരുന്നത് നാം കാണുന്നുണ്ട്. സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് വരുന്ന മക്കളുണ്ട്. അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹിച്ച്, ജീവിത രക്ഷയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് ഒത്തിരിയേറെ ജനങ്ങൾ ഈശോയുടെ പക്കൽ വരുന്നത് നാം കാണുന്നുണ്ട്. ഇപ്രകാരം വരുന്ന മക്കളെല്ലാം ഈശോയുടെ സന്നദ്ധയിൽ കേണപേക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. കർത്താവേ, ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന്. കർത്താവേ, ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് രോഗികളായ മക്കള്, പാപികളായ മക്കള്, നിരാശയ്ക്ക് അടിമപ്പെട്ട മക്കള്, ജീവിതം തകർന്ന അവസ്ഥയിലുള്ള മക്കള് ഈശോയോട് കേണപേക്ഷിക്കുകയാണ്. അന്ധയാചകന്മാര് തങ്ങളുടെ ദയനീയ അവസ്ഥയിൽ ഈശോയുടെ പക്കൽ നിലവിളിച്ച് അപേക്ഷിക്കുന്നുണ്ട്. കർത്താവേ, ദാവീദിന്റെ പുത്രന ഞങ്ങളിൽ കനിയണമേ എന്ന്. കുഷ്ഠരോഗികൾ 10 പേര് തങ്ങളുടെ ജീവിതത്തിന്റെ കഷ്ടതയിൽ, രോഗാവസ്ഥയിൽ ഈശോയുടെ സന്നദ്ധയിൽ നിലവിളിച്ച് അപേക്ഷിക്കുന്നുണ്ട്. കർത്താവേ, ഈശോയെ ഞങ്ങളിൽ കനിയണമേ എന്ന്. ഭരണാധികാരിയായ മനുഷ്യൻ തൻ്റെ മകൾക്ക് വേണ്ടി, ശതാധിപൻ തൻ്റെ ഭൃത്തിന് വേണ്ടി, അപസ്മാര രോഗമുള്ള തൻ്റെ മകന് വേണ്ടി പിതാവ് ഈശോയുടെ സന്നദ്ധയിൽ കേണപേക്ഷിക്കുന്നുണ്ട്. കർത്താവേ, ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന്. സിനിമയുടെ ദൈവമക്കളെ, ഈ ആരാധനയിൽ നാം ഓരോരുത്തരും ഈശോയുടെ സന്നദ്ധയിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, പാപികളായ മക്കളാണ് ഞങ്ങൾ. ഈശോയെ, ഒത്തിരിയേറെ കുറവുകളും അയോഗ്യതകളുമുള്ള മക്കളാണ് ഞങ്ങൾ. ഈശോയെ, രോഗങ്ങൾ കൊണ്ട് വലയുന്ന മക്കളാണ് ഞങ്ങൾ. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും വേദനകൾ കൊണ്ട്, നൊമ്പരങ്ങൾ കൊണ്ട് വലയുന്ന മക്കളാണ് ഞങ്ങൾ. ഈശോയെ, ജീവിതത്തിൽ ഒത്തിരിയേറെ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന മക്കളാണ് ഞങ്ങൾ. നിരാശയ്ക്ക് അടിമപ്പെട്ടു പോകുന്ന മക്കളാണ് ഞങ്ങൾ. പാപത്തിൻ്റെ ഒത്തിരിയേറെ ബന്ധനങ്ങളുള്ള മക്കളാണ് ഞങ്ങൾ. ഈശോയെ, ഞങ്ങളിൽ കനിയണമേ. കരങ്ങളുടെ യാചനയോടെ പിടിച്ചുകൊണ്ട് എല്ലാ മക്കളും ഈശോയെ നോക്കി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ. ഈശോയെ, എന്നെ വ്യക്തമായി അറിയുന്ന അങ്ങ്, എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ കാണുന്ന അങ്ങ്, ഈശോയെ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, കരുണയോടെ കടാക്ഷിക്കുവാനായി അങ്ങയുടെ കനിവും അലിവും ദയയും കരുണയും എൻ്റെ ജീവിതത്തിലേക്ക് വർഷിക്കുവാനായി ഈശോയെ തിരുമനസ്സാകണമേ. കരണി യാചനയോട് പിടിച്ച് എല്ലാ മക്കളും കണ്ണു തുറന്ന് ഈശോയെ നോക്കി ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളെയും, ഓരോ അവസ്ഥകളെയും, പ്രാർത്ഥനകളെയും സമർപ്പിച്ചുകൊണ്ട് ഈശോയെ വിളിച്ച് വിശ്വാസത്തോടെ കർത്താവിന് കനിവിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എന്നിൽ കനിയേണമേ ഈശോ നാഥ. രോഗികളായ മക്കളുടെ സുവിശേഷത്തിൽ ഈശോയുടെ അടുക്കൽ വരുന്ന കർത്താവേ കനിയണമേ എന്ന് ദാഹത്തോടെ നിലവിളിച്ച് അപേക്ഷിച്ചപ്പോൾ ഈശോ ഓരോ മകനെയും ഓരോ മകളെയും തൊട്ടു സുഖപ്പെടുത്തിയതുപോലെ കർത്താവിന്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ അപേക്ഷിക്കുന്ന നമ്മുടെ ജീവിതങ്ങളിലേക്കും കർത്താവിന്റെ സൗഖ്യശക്തി, അനുഗ്രഹത്തിന്റെ വലിയ ശക്തി നിറയോടെ ആഗ്രഹിച്ചുകൊണ്ട് കരങ്ങൾ യാചനയോടെ പിടിച്ച് എല്ലാ മക്കളും സ്വരമുയർത്തി ഈശോ വിളിച്ച് പാടുന്നു. എന്നിൽ കനിയേണമേ ഈശോ നാഥ ഹൃദയമൊരുക്കി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളെയും ഓരോ അവസ്ഥകളെയും ഈശോ കാണട്ടെ. സ്വരമുയർത്തി ഹൃദയമൊരുക്കി എല്ലാ മക്കളും കർത്താവേ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നിൽ കനിയേണമേ
നിന്റെ ജീവിതത്തിന്റെ എല്ലാ പാപാവസ്ഥകളെയും വിശുദ്ധിയില്ലാത്ത എല്ലാ അവസ്ഥകളെയും ആത്മീയ ജീവിതത്തിലെ കുറവുകളും തളർച്ചകളുമുള്ള എല്ലാ അവസ്ഥകളെയും ഈശോ ഏറ്റെടുക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് വിശ്വാസത്തോടെ സ്വരമുയർത്തി കർത്താവേ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാരീരിക മാനസിക ആത്മീയ നൊമ്പരങ്ങള് ജീവിതത്തിന്റെ തകർച്ചകള് കഷ്ടതകള് അസ്വസ്ഥതകള് ജീവിതത്തിന്റെ പ്രതിസന്ധികള് പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിലുള്ള പ്രതിസന്ധികൾ എല്ലാം സമർപ്പിച്ചുകൊണ്ട് കർത്താവേ ഇവരിൽ നിന്നെല്ലാം മോചനം നൽകുവാനായി അങ്ങ് ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ച് സ്വരമുയർത്തി ഈശോയെ വിളിക്കട്ടെ. തടസ്സങ്ങള് തകർച്ചകൾ നേരിടുന്ന മക്കള് സ്വരമുയർത്തി ഈശോ വിളിക്കുകയാണ്. ജോലി മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്ന മക്കള്, വിവാഹ തടസ്സം നേരിടുന്ന മക്കള്, വിസ തടസ്സങ്ങൾ നേരിടുന്ന മക്കള്, നിർമ്മാണ തടസ്സങ്ങൾ നേരിടുന്ന മക്കള്, വിൽപ്പന തടസ്സങ്ങൾ നേരിടുന്ന മക്കള്, ആത്മീയ ജീവിതത്തിൽ ഉയർച്ച നേരിടുന്ന തടസ്സങ്ങൾ നേരിടുന്ന മക്കള്, വിജയ തടസ്സങ്ങൾ നേരിടുന്ന മക്കള്, കുഞ്ഞുങ്ങളില്ലാത്ത മക്കള് ഈശോയുടെ സന്നിധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ. കാരണം യാചനയോട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വരമുയർത്തി കർത്താവേ ഞങ്ങളുടെ ജീവിതത്തില് ഞങ്ങളുടെ കുടുംബത്തില് ഞങ്ങളുടെ ആത്മീയ മേഖലയില് ഭൗതിക പ്രവർത്തനങ്ങളില് ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ തടസ്സങ്ങളും മോചിക്കുവാനായി കർത്താവേ കനിവുണ്ടാകണമേ എന്ന് സ്വരമുയർത്തി എല്ലാ മക്കളും പാടി പ്രാർത്ഥിക്കട്ടെ. ദൈവമക്കള് മാത്രം ചേർന്ന് സ്വരമുയർത്തി ഹൃദയം ഉരുകി ഈശോയെ വിളിക്കട്ടെ. എല്ലാവരും കരങ്ങൾ നന്നായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈശോ നിന്റെ അരികിലേക്ക് വന്ന് തന്റെ കരുവിനാല് കരുണയാല് നിന്നെ അനുഗ്രഹിക്കുന്ന വേണ്ടി ആഗ്രഹിച്ച് സ്വരമുയർത്തി ഒരിക്കൽ കൂടി എല്ലാ മക്കളും ചേർന്ന് പാടുന്നു. കരങ്ങളുടെ ദൈവത്തോട് ചേർത്ത് വയ്ക്കാം, കണ്ണുകളടയ്ക്കാം. കുഷ്ഠരോഗികളും അന്ധരായ യാചകന്മാരും അപസ്മാര രോഗിയും കാനാൻകാരി സ്ത്രീയും എല്ലാം വിശ്വാസത്തോടെ ഈശോയുടെ അരികിൽ കടന്നു വന്നുകൊണ്ട് കർത്താവേ കനിയണമേ എന്ന് തീഷ്ണതയോടെ നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ ഈശോ അലിവ് തോന്നി കനിവ് തോന്നി അവരെ അനുഗ്രഹിച്ചതുപോലെ അവരെ സുഖപ്പെടുത്തിയതുപോലെ അവരെ രക്ഷിച്ചതുപോലെ ചുടപ്പക്കൽ പ്രാർത്ഥിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ തകർച്ചകളിൽ നിന്ന് ദുരിതങ്ങളിൽ നിന്ന് കഷ്ടതകളിൽ നിന്ന് രോഗാവസ്ഥയിൽ നിന്ന് പാപത്തിൻ്റെ ബന്ധങ്ങളിൽ നിന്ന് എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്ന് നമ്മെ ഓരോരുത്തരെയും മോചിപ്പിക്കുന്നതിനോട് ആഗ്രഹിച്ച് കർത്താവേ കനിയണമേ ഈശോയെ എന്നിൽ കനിയണമേ ദൈവമേ ഞങ്ങൾ ഓരോരുത്തരിലും കനിയണമേ എന്ന് ഒരു നിമിഷം മൗനമായി ഈശോയോട് പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ. ഹൃദയം ഒരുകി എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ.